ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളം ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന പുതിയ രണ്ടക്ഷരങ്ങളാണ്. അത് ഏതൊക്കെയാണ് അക്ഷരങ്ങൾ ഒന്ന് നമുക്ക് നോക്കിയാലോ? ഏതാണെന്ന് നമുക്ക് ലാലു അണ്ണാൻ പറഞ്ഞു തരുന്ന അടുത്ത അക്ഷരം ഏതാണ്? ച. ഏതാണ് അടുത്ത അക്ഷരം? ച. അപ്പോൾ ഇന്ന് ലാലു അണ്ണാനായിട്ട് നമുക്കൊരു ചെറിയൊരു കഥ രൂപത്തിൽ മിസ് പറഞ്ഞുതരാം. ഇന്ന് ലാലു അണ്ണാൻ മുറ്റത്തിങ്ങനെ, എവിടെയാണ് ലാലു അണ്ണ? മുറ്റത്തിങ്ങനെ ഉലാത്തുകയായിരുന്നു. എന്താണ്? പൂന്തോട്ടത്തിലൂടെ, മുറ്റത്ത് പൂക്കളുടെ ഇടയിലൂടെ ഇങ്ങനെ ലാലു അണ്ണാൻ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പൂക്കളൊക്കെ സന്തോഷത്തോടുകൂടി തലയാട്ടി ലാലു അണ്ണാനെ, എന്താണ്, പൂക്കളൊക്കെ തലയാട്ടി ലാലു അണ്ണാനെ സന്തോഷിപ്പിച്ചു, അതായത് സ്വീകരിച്ചു. അപ്പോൾ ലാലു അണ്ണാൻ നോക്കുമ്പോൾ എന്താ, ആരാണ് പറന്ന് വരുന്നത് പൂക്കളിലെ തേൻ കുടിക്കാൻ? അതാ വരുന്നൊരു പൂമ്പാറ്റ. ആരാണ് പറന്ന് വരുന്നത്? പൂമ്പാറ്റ. പൂമ്പാറ്റ ഇങ്ങനെ പറന്ന് വന്ന് എവിടെ ഇരുന്നു? എല്ലാ പൂക്കളുടെ മുകളിലിരുന്നു, തേൻ കുടിക്കണേ കണ്ടു. അപ്പോൾ തേൻ കുടിക്കാൻ ആരാ പറന്ന് വന്നത്? പൂമ്പാറ്റ. പിന്നെ നല്ല പൂന്തോട്ടത്തിൽ നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കാറ്റ്, എന്താണ് വീശിയിരുന്നത്? കാറ്റ്, നല്ല കാറ്റ്, ഇളം കാറ്റ് വീശിയിരുന്നു. അപ്പോൾ ലാലു അണ്ണൻ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ സുഖിച്ച് നടക്കുമ്പോഴാണ് ആര് വന്നിരുന്ന് തേൻ കുടിക്കുന്നത്? പൂമ്പാറ്റ. അപ്പം നമ്മൾ ഈ കഥയിൽ എത്ര വാക്കുകൾ കേട്ടു? ചാ വെച്ചിട്ട്, ച, മുറ്റം. എവിടെയാണ് ലാലു അണ്ണൻ നടന്നിരുന്നത്? മുറ്റത്ത്. പിന്നെ ആരാണ് തേൻ കുടിക്കാൻ വന്നത്? പൂമ്പാറ്റ. പിന്നെ എന്താണ് അവിടെ നല്ല മധുരമായ, എന്താണ് അവിടെ നല്ലൊരു ഇളം കാറ്റ് വീശിയിരുന്നു. അപ്പം കാറ്റ്, ട എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്നും അതിൻ്റെ വാക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ബോർഡ് ഒന്ന് നോക്കുക കേട്ടോ. ആദ്യം ഒരു ചെറിയൊരു റാനേരി, അതിൻ്റെ താഴെ അതിലും ചെറിയൊരു റാനേരി. അപ്പോൾ ഇതേതാണ് അക്ഷരം? ട. ഇതേതാണ് അക്ഷരം? ട. ഏതാണ് ഈ അക്ഷരം? ട. ട വെച്ചിട്ട് മിസ് ഏതൊക്കെ വാക്കുകളാണ് പറഞ്ഞത്? മുറ്റം, കാറ്റ്, പൂമ്പാറ്റ. അപ്പോൾ അതിൽ നമുക്ക് ട എന്ന് വരുന്ന മുറ്റം എന്നുള്ള വാക്കും പൂമ്പാറ്റ എന്ന വാക്കും നമുക്ക് എഴുതാം. ഓക്കെ, അപ്പോൾ മുറ്റം എങ്ങനെയാണ് മുറ്റം എന്ന് എഴുതുക? ആദ്യം നമ്മൾ മാ എന്ന അക്ഷരം എഴുതി. മൂ എന്ന് പറയുമ്പോൾ ഏത് ചിഹ്നം വേല? ഊ എന്നുള്ള ചിഹ്നം. മൂ എന്താ വായിക്കിയത്? ഇത് ഏതാണ് അക്ഷരം? മൂ. മൂ ചം, മുറ്റം. ഏതാണ്? മുറ്റം. ഇനി അടുത്ത വാക്ക് ഏതാണ്? പൂമ്പാറ്റ. പൂമ്പാറ്റ, പൂ, പൂ എന്നുള്ള ചിഹ്നം. പൂ, ആ, ബാ, ആ. ഇനി അടുത്ത ഏതാണ് അടുത്ത അക്ഷരം? പൂമ്പാ ച. ആദ്യം ബാ എന്ന വലിയ റായ എഴുതുക, അതിൻ്റെ താഴെ ചെറിയൊരു റായ എഴുതുക. പൂമ്പാ ച. അപ്പം ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? ഏതാണ് ഈ അക്ഷരം? ച. അതിൻ്റെ വാക്കുകൾ ഏതൊക്കെയാണ്? മുറ്റം, പൂമ്പാറ്റ. അപ്പം ച എന്ന അക്ഷരം അതിൻ്റെ വാക്കുകളും പരിചയപ്പെട്ടു. ഇനി നമുക്ക് അടുത്ത അക്ഷരം ഏതാണെന്ന് നോക്കാം. ഓക്കെ, അടുത്ത അക്ഷരം ഏതാണ്? ദ. അപ്പം നമ്മുടെ ലാലു അണ്ണാൻ ഇങ്ങനെ എന്താ പറയുക, മുറ്റത്ത് പന്തൊക്കെ തട്ടി കളിച്ച് ഇങ്ങനെ നടക്കുന്ന സമയത്ത് പന്ത് ദാ വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഏതാണ് അക്ഷരം? ദ. ഏതാണ് ഈ അക്ഷരം? ദ. അപ്പം പന്ത് കളിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കളിച്ചതെന്ന്? പന്ത്, ദ്, പന്ത്. എന്താ പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പന്ത് എവിടേക്കാണ് പോയത്? പൊന്തയിലോട്ട് പോയി. കളിച്ച് കളിച്ച് പന്ത് എവിടേക്ക് പോയി? പൊന്ത. പൊന്ത പറഞ്ഞ എന്താ? കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം. അവിടെ ചെന്ന് പൊന്തയിൽ നിന്ന് പന്തെടുക്കാൻ നോക്കുമ്പോൾ ലാലു അണ്ണൻ മുകളിലോട്ട് നോക്കിയപ്പോൾ എന്താ കണ്ടേ? നിറയെ മുന്തിരി പഴുത്ത് നിൽക്കണുണ്ട്. എന്താ വെച്ച് വരുന്ന അടുത്ത വാക്ക് ഏതാണ്? മുന്തിരി. മുന്തിരി ഇങ്ങനെ പഴുത്ത് നിൽക്കണുണ്ട്. അപ്പോൾ ലാലു അണ്ണൻ മുന്തിരി പറിക്കാൻ മുകളിൽ നോക്കിയപ്പോഴോ, അതാ മുന്തിരി വള്ളിയുമ്മേൽ ആരാ കിടന്നിങ്ങനെ ഊഞ്ഞാലാടുന്നത്? ആരാ ഊഞ്ഞാലാടണേ? ആരാത്? ഊന്ത്. ആരാ ഊഞ്ഞാലാടിയിരുന്നേ? ഊന്ത്. അപ്പോൾ ലാലണ്ണാൻ ഓന്തിനോട് പറഞ്ഞു, ഓന്തേ എനിക്ക് എന്ത് വേണം, മുന്തിരി പറിച്ച് തരുമോന്ന് വെച്ചു. അങ്ങനെ ഓന്ത് ആർക്ക് മുന്തിരി കൊടുത്തു? ലാലണ്ണാൻ. അപ്പം എന്താ വെച്ചിട്ട് നമ്മൾ കുറേ വാക്കുകൾ പറഞ്ഞ്, ഏതൊക്കെ വാക്കുകളാണ് പറഞ്ഞ്? എന്താ എന്താ കളിച്ചുകൊണ്ടിരുന്നത്? പന്ത്. എന്താ പന്ത്? പിന്നെ പന്ത് എവിടേക്കാണ് പോയേ? പൊന്ത. പൊന്തയിലേക്കാണ് പന്ത് പോയത്. പിന്നെ അടുത്ത വാക്ക് ഏതാ പറഞ്ഞേ? എന്താണ് പഴുത്ത് നിന്നിരുന്നത്? കുല പോലെ. എന്താണ് കുലകുലയായിട്ട് എന്താ പഴുത്ത് നിന്നിരുന്നേ? മുന്തിരി. അപ്പോൾ മുന്തിരിയുടെ വള്ളിയും ആരാ കിടന്ന് ഊഞ്ഞാലാടിയിരുന്നേ? ആരാ ഊഞ്ഞാലാടിയിരുന്നേ?
ഓന്ത് നിറം മാറാൻ കഴിവുള്ള ജീവിയാണ് ഓന്ത്. നിറം മാറാൻ കഴിവുള്ള ജീവി ഓന്ത്. അപ്പം ഇന്താ വെച്ചിട്ട് നമ്മൾ കുറേ വാക്കുകൾ പഠിച്ചു. നമുക്ക് ഏതൊക്കെ വാക്കുകൾ എന്താ ഇന്ന് അക്ഷരം എങ്ങനെയാണ് എഴുതാമെന്നും ഏതൊക്കെ വാക്കുകളാണ് നോട്ട്ബുക്കിൽ എഴുതേണ്ടതെന്ന് നമ്മൾ മിസ് പറഞ്ഞു തരാം. ഓക്കെ, അപ്പം എല്ലാവരും ശ്രദ്ധിക്കാം. അടുത്ത അക്ഷരം മിസ് ഏതാണ് പറഞ്ഞത്? ദാ. ഏതാണ് ദാ? ദാ എന്ന് ഈസി ആയിട്ട് എല്ലാവർക്കും എഴുതാൻ പറ്റും. എന്താണ്, ഫസ്റ്റ് നമ്മൾ ന എന്ന അക്ഷരം എഴുതുക. നാടുള്ളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് മിടിക്കുക. ഇതേതാണ് അക്ഷരം? ദ. ഏതാണ് ഈ അക്ഷരം? ദ. ദ വെച്ചിട്ട് ഏതൊക്കെ വാക്കുകളാണ് മിസ് പറഞ്ഞത്? നിറം മാറാൻ കഴിവുള്ള ജീവി ഓന്ത്. എന്താണ് നിറം മാറാൻ കഴിവുള്ള ജീവി? ഓന്ത്. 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 പിന്നെ ഓന്ത്. ഏതാണ് ഈ വാക്ക്? ഓന്ത്. പിന്നെ എന്താ ലാലോണ കളിച്ചുകൊണ്ടിരുന്നത്? എന്തുകൊണ്ടാണ് തട്ടി കളിച്ചുകൊണ്ടിരുന്നത്? പന്ത്. എന്താ തട്ടി കളിച്ചുകൊണ്ടിരുന്നത്? പന്ത്. പന്ത്. എന്താ ഓന്ത്? പന്ത്. അപ്പം ഇത്രയും വാക്കുകളാണ്. ട എന്ന അക്ഷരം, ദ എന്ന അക്ഷരം നമ്മൾ പരിചയപ്പെട്ടു. അതിൻ്റെ വാക്കുകളും നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇത്രയും രണ്ട് ഈ രണ്ട് വാക്കുകൾ അക്ഷരങ്ങളും അതിൻ്റെ വാക്കുകളും നന്നായി പഠിക്കുക, മിസ്സിനെ സെൻഡ് ചെയ്യാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത രണ്ടക്ഷരവും വാക്കുകളൊക്കെ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ. സീ യു ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ഓക്കെ, ബൈ ബൈ.